സ്റ്റാർട്ട് ലൈവ് ബ്ലോഗിൽ ഇന്ന് നമ്മൾ റിവിഷൻ ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് 8 ആണ്. 8-ാമത്തെ യൂണിറ്റ് എസ്റ്റിമേഷൻ ഓഫ് പാരാമീറ്റേഴ്സ്. ഇവിടെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻഫറൻസ് എന്ന അല്ലെങ്കിൽ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സിലെ പ്രധാനപ്പെട്ട ഒരു ബ്രാഞ്ചാണ്. അതിന് രണ്ട് ബ്രാഞ്ച് ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് ഈ യൂണിറ്റിൽ എസ്റ്റിമേഷൻ ഓഫ് പാരാമീറ്ററും അടുത്ത യൂണിറ്റിൽ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തിസിസും. ഇതിൽ ഇതിനെക്കുറിച്ചുള്ള ഡെഫിനിഷൻസ് ഒക്കെ നമ്മൾ മനസ്സിലാക്കാം. പിന്നെ എസ്റ്റിമേറ്റർ എന്താണ്, എസ്റ്റിമേറ്റ് എന്താണ്, എസ്റ്റിമേഷൻ ഓഫ് പാരാമീറ്റർ രണ്ട് തരം ഉണ്ട്, പോയിന്റ് എസ്റ്റിമേഷനും ഇന്റർവൽ എസ്റ്റിമേഷനും, അതെന്താണെന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് നല്ലൊരു എസ്റ്റിമേറ്റർ ആവാനുള്ള കണ്ടീഷൻസ് നാലെണ്ണത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അൺബയാസ്ഡ്നെസ്, കൺസിസ്റ്റൻസി, എഫിഷ്യൻസി ആൻഡ് സഫിഷ്യൻസി. അത് ആ പേര് നാലെണ്ണം നമ്മൾ നിർബന്ധമായും പഠിച്ചു കേൾക്കണം. പിന്നെ അത് ഓരോന്നിന്റെ ഡെഫിനിഷൻ ഉണ്ട്, അതൊക്കെ വളരെ ഈസിയായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ ഓരോന്നിൽ അതിൽ പിന്നെ നമ്മൾ പറയുന്ന മെത്തേഡ് ഓഫ് മൊമെന്റ് എസ്റ്റിമേഷൻ ആണ്. മൊമെന്റ് എസ്റ്റിമേഷൻ ചെയ്യാനും വളരെ അതിൽ വരുന്ന ചോദ്യം ചെയ്യാൻ വളരെ ഈസിയാണ്. പിന്നെ ഇന്റർവെൽ, കോൺഫിഡൻസ് ഇന്റർവെൽ കാണുന്ന ഫോർമുല, അതിൽ 1-α × 100% കോൺഫിഡൻസ് ഇന്റർവെൽ കാണുന്ന ഇന്റർവെലിന്റെ ഈ ഡെഫിനിഷൻ നമ്മൾ പഠിച്ചു വെക്കണം. x̄ − σ/√n z α/2, x̄+. ഇതിൽ ഒന്ന് പഠിച്ചാൽ ഇവിടെ മൈനസ് ആയിരിക്കും, ഇവിടെ പ്ലസ് ആയിരിക്കും. എന്നിട്ട് ബ്രാക്കറ്റിൽ രണ്ട് ഇന്റർവെൽ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി സിഗ്മ തന്നിട്ടില്ലെങ്കിൽ സിഗ്മക്ക് പകരം എന്ത് ചെയ്യണം, സാമ്പിളിന്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആയ എസ് ഉപയോഗിക്കണം. അത്രേ ഉള്ളൂ. ഇതിൽ ഈ ചാപ്റ്ററിൽ സ്ഥിരമായി ചോദിക്കുന്ന ക്വസ്റ്റ്യനിൽ ഏറ്റവും കൂടുതൽ തവണ എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലെ കുറച്ച് പോപ്പുലേഷൻ തരും. നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ ചെയ്തതാണ് സാമ്പിൾ ഉണ്ടാക്കാൻ. അതേപോലെ തന്നെ പോപ്പുലേഷൻ തരും, സൈസ് തരും. രണ്ടിന്റെ എസ് ആർ എസ് വിത്തൌട്ട് റീപ്ലേസ്മെന്റും വിത്ത് റീപ്ലേസ്മെന്റും ഉണ്ട്. കൂടുതലും കാണൽ വിത്തൌട്ട് റീപ്ലേസ്മെന്റ് ആണ്. എന്നിട്ട് അതിൽ അൺബയാസ്ഡ് ആണോ അല്ലേ, സാമ്പിൾ മീൻ അൺബയാസ്ഡ് ആണോ എന്ന് ചോദിക്കും. അപ്പൊ അത് നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ ഈ തന്ന നമ്പർ 5 ആണെങ്കിൽ അതിൽ നിന്ന് സിമ്പിൾ റാൻഡം സാമ്പിൾ വിത്തൌട്ട് റീപ്ലേസ്മെന്റ് ആണെങ്കിൽ 5 നിന്ന് 2 അല്ലേ, 5C2. അപ്പൊ 10 സാമ്പിൾ ഉണ്ടാവും. 10 സാമ്പിൾ നമ്മൾ നിരത്തി എഴുതുക. എന്നിട്ട് അതിന്റെ ഓരോന്നിന്റെയും സാമ്പിളിന്റെയും മീൻ കാണുക. അതാണ് മീൻ ഇവിടെ കണ്ടത്, സാമ്പിൾ മീൻ. എന്നിട്ട് അത് ടോട്ടൽ ചെയ്യുക. എന്നിട്ട് അത് എത്ര സാമ്പിൾ ഉണ്ടോ 10 ഡിവൈഡ് ചെയ്യുക. ഇവിടെ 10 ആണെങ്കിൽ 10 ഡിവൈഡ് ചെയ്യുക. അപ്പൊ സാമ്പിൾ മീൻ കിട്ടി. ഓക്കെ, ഇനി പോപ്പുലേഷൻ മീൻ എത്രയാണ് നോക്കുക. പോപ്പുലേഷൻ മീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്ന ഈ 5 നമ്പറുകളാണ്. ഈ 5 നമ്പറിന്റെ മീൻ എന്താണെന്ന് നോക്കാം. അത് രണ്ട് തുല്യമാണെങ്കിൽ നമുക്ക് അൺബയാസ്ഡ് എന്ന് പറയാം. ഇതിന്റെയൊക്കെ ക്ലാസ് നമ്മൾ ഈ ചാപ്റ്റർ എസ്റ്റിമേഷൻ ഓഫ് പാരാമീറ്റർ എന്ന ചാപ്റ്ററിന്റെ പ്ലേലിസ്റ്റ് ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ എടുത്തിട്ട് ആ ചാപ്റ്റർ ക്ലാസ് കാണുക. ഇതൊക്കെ ചെയ്യുന്ന രീതി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് എല്ലാം കൂട്ടി എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 5 ഡിവൈഡ് ചെയ്താൽ 10.4 കിട്ടി. അപ്പൊ രണ്ട് തുല്യമായി അല്ലെ. സാമ്പിൾ മീനിന്റെ മീനും 10.4 ആണ്, പോപ്പുലേഷൻ മീനും 10.4 ആണ്. അപ്പൊ ഇ ഓഫ് x̄ = μ എന്ന് കിട്ടി. അപ്പൊ അത് അൺബയാസ്ഡിന്റെ ഡെഫിനിഷൻ ആണ്. x̄ is an unbiased എസ്റ്റിമേറ്റർ ഓഫ് പോപ്പുലേഷൻ മീൻ μ എന്ന് കിട്ടി. അപ്പൊ ഇങ്ങനെയാണ് ഇത് കാണേണ്ടത്. ഇത് സ്ഥിരമായി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ ചാപ്റ്റർ ഇത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു മാർക്ക് വാങ്ങാൻ പറ്റും. ഇനി ഇതില് ചൂസ് ദ കറക്റ്റ് ആൻസർ. ഡാഷ് ഈസ് വൺ ഓഫ് ദ ഡിസൈറബിൾ ക്വാളിറ്റീസ് ഓഫ് പോയിന്റ് എസ്റ്റിമേറ്റർ. പോയിന്റ് എസ്റ്റിമേഷൻ അല്ലെങ്കിൽ എസ്റ്റിമേഷന്റെ നല്ല എസ്റ്റിമേറ്റർ ആവാനുള്ള കണ്ടീഷനിൽ അൺബയാസ്ഡ്, എഫിഷ്യന്റ്, സഫിഷ്യന്റ്, കൺസിസ്റ്റൻസി അല്ലെ, ഇതാണ്. അപ്പൊ ഇതിൽ ഏതാണ്, അത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നോക്കുക. സഫിഷ്യൻസി എന്നുണ്ട്, അതാണ് അതിന്റെ ആൻസർ. ഒരു ക്വസ്റ്റ്യൻ, SRS WOR സൈസ് 3 ആണ്. അപ്പൊ ഇവിടെ 4 നമ്പറാണ്, 5, 8, 9, 6. അപ്പൊ നേരത്തെ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. 4 നിന്ന് 3 ഉണ്ടാകുന്ന 4C3, അതായത് 4 സാമ്പിൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ 3 വീതമല്ല. അതുണ്ടാക്കിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഈക്വൽ ആണോ നോക്കുക, അൺബയാസ്ഡ് ആണോ ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നേരത്തെ ചെയ്ത അതുപോലത്തെ പ്രോബ്ലംസ് കുറേ ഉണ്ട്. അപ്പൊ നമ്മളെല്ലാം ഡിസ്കസ് ചെയ്യുന്നില്ല, സെയിം ക്വസ്റ്റ്യൻസ് ആണ്. ഇവിടെ മറ്റൊരു ക്വസ്റ്റ്യൻ, ദാഷ് ഈസ് എ സഫിഷ്യന്റ് എസ്റ്റിമേറ്റർ ഓഫ് പോപ്പുലേഷൻ മീൻ. അത് ആൻസർ സാമ്പിൾ മീൻ ആണ്. സാമ്പിൾ മീൻ ഈസ് എ സഫിഷ്യന്റ് എസ്റ്റിമേറ്റർ ഓഫ് പോപ്പുലേഷൻ മീൻ ആണ്. പിന്നെ ചൂസ് ദ കറക്റ്റ് ആൻസർ. ഗുഡ് എസ്റ്റിമേറ്റർ ഷുഡ് ബി കൺസിസ്റ്റന്റ്, സഫിഷ്യന്റ്, എഫിഷ്യന്റ്, ഓൾ ഓഫ് ദ അബോ. ഈ 3 ഗുഡ് എസ്റ്റിമേറ്റർ ആണ് അല്ലെ. അപ്പോ ഓൾ ഓഫ് ദ അബോ എന്ന് എഴുതാം. പിന്നെ ആൻ എസ്റ്റിമേറ്റർ T1 ഈസ് മോർ എഫിഷ്യന്റ് ദാൻ T2 ഇഫ് ദ വേരിയൻസ് ഓഫ് T1 ഈസ് ഡാഷ് വേരിയൻസ് ഓഫ് T2. T1 എഫിഷ്യന്റ് ആണെങ്കിൽ എഫിഷ്യൻസി കൂടുക എന്നാണ്, വേരിയൻസ് കുറയുമ്പോൾ ആണ് എഫിഷ്യൻസി കൂടുക. അപ്പൊ നമുക്ക് വേരിയൻസ് ഓഫ് T1 ആണ് എഫിഷ്യന്റ്, അപ്പൊ വേരിയൻസ് ഓഫ് T1 ചെറുതായിരിക്കും. അപ്പൊ ഇവിടെ വേരിയൻസ് ഓഫ് T1 ലെസ് ദാൻ ആണോ ഗ്രേറ്റർ ദാൻ ആണോ, ഈക്വൽ ആണോ, നോട്ട് ഈക്വൽ ആണോ. അപ്പൊ ഇവിടെ ആൻസർ വരും ലെസ് ദാൻ, ഈ ചിഹ്നം ആണ് അല്ലെ, ലെസ് ദാൻ ഉള്ള ചിഹ്നം വരും. പിന്നെ കോൺഫിഡൻസ് ഇന്റർവെൽ കാണാനാണ്. മീൻ സൈസ് 20
the mean of sample mean of size 20 from a normal population n mu 9 was the found to be 81.2 mean തന്നിട്ടുണ്ട് 90% confidence interval കാണാനാണ് അപ്പോൾ തന്നതൊക്കെ എടുത്തത് n 20 x bar തന്നിട്ടുണ്ട് സിഗ്മ സ്ക്വയർ ഇവിടെ 9 എന്ന് പറഞ്ഞിട്ടുണ്ട് സിഗ്മ അതുകൊണ്ട് 3 എന്ന് കിട്ടി അപ്പോൾ കോൺഫിഡൻസ് ഇന്റർവെലിന്റെ ഫോർമുല എഴുതാം എന്നതിനെ 90% എന്ന് പറയുന്നത് 1 മൈനസ് ആൽഫ ഇൻടു 100 ആണ് അപ്പോൾ ഇതിൽ നിന്ന് ആൽഫ കാണാം ആൽഫ ബൈ 2 ന്റെ വാല്യൂ കാണാൻ പറ്റും നമ്മൾ z ആൽഫ ബൈ 2 കിട്ടണം അല്ലേ അപ്പോൾ ആൽഫ ന്റെ വാല്യൂ അനുസരിച്ച് z ആൽഫ ബൈ 2 ന്റെ ആൽഫ എന്ന് പറയുമ്പോൾ 0.05 ആ വരിക ഓക്കെ ആൽഫ ബൈ 2 ന്റെ സ്ഥാനത്ത് അപ്പോൾ z 0.05 ടേബിൾ വാല്യൂ 1.645 ആണ് ഈ ടേബിൾ വാല്യൂ നമ്മളെ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോസിസ് എന്ന ക്ലാസ്സിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് കുറച്ച് ടേബിൾ വാല്യൂ പഠിക്കാൻ അത് വെച്ചിട്ടാണ് ടെസ്റ്റിംഗ് ചെയ്യുന്നത് അപ്പോൾ 1 മൈനസ് ആൽഫ ഇൻറ്റു 100% കോൺഫിഡൻസ് ഇന്റർവെല് z ആൽഫ ബൈ 2 ന്റെ വാല്യൂ 1.649 ആണ് അപ്പോൾ ഇത് നമ്മൾ ഇവിടെ കൊടുക്കുക അപ്പോൾ ബാക്കിയൊക്കെ ഇതിൽ എക്സ് ബാർ തന്നിട്ട് ഇതാണ് കോൺഫിഡൻസ് ഇന്റർവെൽ ഓക്കെ അപ്പോൾ ഇതിന്റെ വാല്യൂ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി എക്സ് ബാറിന്റെ വാല്യൂ സിഗ്മന്റെ വാല്യൂ z ആൽഫ ബൈ 2 1.645 എടുത്തിട്ടുണ്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആൻസർ കിട്ടും മറ്റൊരു ക്വസ്റ്റ്യൻ ലെറ്റ് എക്സ് വൺ എക്സ് ടു എക്സ് ത്രീ ബി എ റാൻഡം സാമ്പിൾ ഡ്രോൺ ഫ്രം പോപ്പുലേഷൻ ഹാവിംഗ് മീൻ മ്യു ആൻഡ് വേരിയൻസ് സിഗ്മ സ്ക്വയർ T1 ടി ടു തന്നിട്ടുണ്ട് രണ്ടും അൺബയാസ്ഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ എഫിഷ്യന്റ് എസ്റ്റിമേറ്റർ ഏതാണെന്ന് എഫിഷ്യന്റ് എസ്റ്റിമേറ്റർ കാണല് രണ്ട് സ്റ്റാറ്റിസ്റ്റിക്സും T1 T2 ഈ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ അത് അതും ഒക്കെ അൺബയാസ്ഡ് ആണോ എന്ന് ആദ്യം നോക്കണം എന്നിട്ട് വേരിയൻസ് കാണുക വേരിയൻസ് കുറഞ്ഞതാണ് എഫിഷ്യന്റ് എസ്റ്റിമേറ്റർ അപ്പൊ ഇവിടെ അൺബയാസ്ഡ് ആണ് തന്നിട്ടുണ്ട് അല്ലെ അൺബയാസ്ഡ് ആണ് തന്നിട്ടുണ്ട് അതുകൊണ്ട് ഇനി വീണ്ടും അൺബയാസ്ഡ് ആണോ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്നിട്ട് നമ്മൾ ഇനി എന്ത് ചെയ്താൽ മതി ഇതിന്റെ രണ്ടിന്റെ വേരിയൻസ് കണ്ടാൽ മതി ഇങ്ങനെ പരീക്ഷയ്ക്ക് എഫിഷ്യൻസി എന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട് രണ്ടിന്റെ വേരിയൻസ് കാണാം എന്നൊരു വേരിയൻസ് കുറവായിരിക്കാന്ന് നോക്കാം എന്ന ക്വസ്റ്റ്യൻ പ്രകാരം എല്ലാം അൺബയാസ്ഡ് ആണ് E(x1)ഉം E(x2)ഉം ഒക്കെ മ്യൂ ആണ് വേരിയൻസ് ഓഫ് എക്സ് വൺ എക്സ് ടു വേരിയൻസ് എല്ലാത്തിന്റെ വേരിയൻസ് സിഗ്മ സ്ക്വയർ ആണ് നമ്മൾ കൊടുക്കുക എന്നിട്ട് T1 കാണാം T1 T2 അൺബയാസ്ഡ് ആയതുകൊണ്ട് ഇനി വേരിയൻസ് ഓഫ് T1 കാണാം ഇതാണ് പ്രധാനമായിട്ട് വേരിയൻസ് ഓഫ് T1 എന്ന് പറഞ്ഞാൽ ഇതാണ് T1 അതിന്റെ വേരിയൻസ് കാണാൻ പോവാണ് അപ്പൊ X1 ഉള്ളിടത്തൊക്കെ വേരിയൻസ് ചെയ്യുമ്പോൾ നമ്മൾ സിഗ്മ സ്ക്വയർ വരും താഴെ 3 എന്നുള്ളത് 3² ആവും വേരിയൻസ് കാണുമ്പോൾ അപ്പൊ ഏത് കോൺസ്റ്റന്റ് നമ്പർ അതിലെ കൂടെ ഉണ്ടെങ്കിൽ എക്സിന്റെ കൂടെ ഉണ്ടെങ്കിൽ അതിനെ സ്ക്വയർ ചെയ്താൽ മതി 3 സ്ക്വയർ ചെയ്യാം ഇവിടെ 3/9 ഇന്റു സിഗ്മ സ്ക്വയർ കിട്ടും എന്ന് പറഞ്ഞാൽ 0.33 സിഗ്മ സ്ക്വയർ ഇനി വേരിയൻസ് ഓഫ് T2 എടുക്കുക അപ്പൊ ഇതിന്റെ വേരിയൻസ് കാണാം ഇതിന്റെ വേരിയൻസ് എന്ന് പറയുമ്പോൾ 2 × x1 വേരിയൻസ് 2 സ്ക്വയർ ചെയ്യണം 4 σ² എന്ന് വരും 4 σ² പിന്നെ 1 σ² പ്രശ്നമല്ല x3 σ² അവിടെ കോൺസ്റ്റന്റ് ഇല്ലാത്തതുകൊണ്ട് നേരെ അത് ചെയ്താൽ മതി താഴെ ഒരു കോൺസ്റ്റന്റ് 4 ഉണ്ട് അപ്പൊ 4 സ്ക്വയർ ചെയ്താൽ 16 കിട്ടും എന്നിട്ട് വേരിയൻസ് കാണുമ്പോൾ ഒക്കെ സ്ക്വയർ ചെയ്യണം എസ്റ്റിമേഷൻ ഈ എക്സ്പെക്ടേഷൻ ആണെങ്കിൽ അത് വേണ്ട ഓക്കെ പിന്നെ മൈനസ് ഉണ്ടെങ്കിൽ വേരിയൻസ് ഒക്കെ പോസിറ്റീവ് ആക്കിയാൽ മതി നമ്മൾ ഓക്കെ ഇവിടെ 6/16 എന്ന് കിട്ടും 0.375 സിഗ്മ സ്ക്വയർ എന്ന് കിട്ടും അപ്പൊ ഇതിൽ ഏതാ ചെറുത് നോക്കുക ഏതാണ് 0.33 ആണോ 0.37 ആണോ 0.33 ആണ് അല്ലേ അപ്പൊ ഇതാണ് വേരിയൻസ് ഓഫ് T1 ആണ് ചെറുത് അതുകൊണ്ട് T1 ഈസ് എഫിഷ്യന്റ് വേരിയൻസ് കുറഞ്ഞതാണ് എഫിഷ്യന്റ് എന്ന് പറഞ്ഞു അപ്പോൾ T1 ഈസ് മോർ എഫിഷ്യന്റ് ദാൻ T2 മറ്റൊരു ക്വസ്റ്റ്യൻ ദ ടെസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് ടി ഈസ് സെറ്റ് ടു ബി അൺബയാസ്ഡ് എസ്റ്റിമേറ്റർ ഓഫ് തീറ്റ ഇ ഓഫ് ടി സമം തീറ്റ ആയിരിക്കും അല്ലെ ഇത് അൺബയാസ്ഡിന്റെ ഡെഫിനിഷൻ ആണ് ഇത് നേരത്തെ പോലെ തന്നെ T1 T2 തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് മോസ്റ്റ് എഫിഷ്യന്റ് കാണാം നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്താൽ മതി വേരിയൻസുകൾ കാണാം അടുത്ത നെയിം ദ പ്രോപ്പർട്ടി ഓഫ് അൻ എസ്റ്റിമേറ്റർ വിച്ച് ഈസ് ബേസ്ഡ് ഓൺ ഇറ്റ്സ് വേരിയൻസ് വേരിയൻസിനെ ബേസ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടി ഏതാണ് നമുക്ക് അൺബയാസ്ഡ് മീൻ ആണ് എക്സ്പെക്ടേഷൻ ആണ് കൺസിസ്റ്റൻസി ഇതല്ല സഫിഷ്യൻസി എഫിഷ്യൻസി ഇതിൽ എഫിഷ്യൻസി നമ്മൾ നേരത്തെ കണ്ടു വേരിയൻസ് ചെക്ക് ചെയ്തിട്ട് അല്ലെ നേരത്തെ ചെയ്ത പ്രോബ്ലം ഇതുപോലെ വേരിയൻസ് കുറഞ്ഞതാണ് എഫിഷ്യന്റ് അപ്പോൾ ആൻസർ എഫിഷ്യൻസി ആണ് ഇനി അടുത്തത് മീൻ ഹൈറ്റ് തന്നിട്ടുണ്ട് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഒക്കെ തന്നിട്ടുണ്ട് സൈസ് n 100 തന്നിട്ടുണ്ട് ഇങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ 95% കോൺഫിഡൻസ് ഇന്റർവെൽ ഇതുപോലെ പെർസെന്റേജ് കോൺഫിഡൻസ് ഇന്റർവെൽ എന്ത് കണ്ടാൽ കോൺഫിഡൻസ് ഇന്റർവെലിന്റെ ഫോർമുല ഉപയോഗിച്ച് ചെയ്യേണ്ടതാണ് അതിൽ നമുക്ക് ആകെ കാണേണ്ടത് ഈ ഒരു സെറ്റ് ആൽഫ ബൈ 2 ആണ് കാണേണ്ടത് ഇത് കാണാൻ നമ്മൾ കുറച്ച് ഫോർമുല നമ്മൾ നമ്പർ ഡയറക്റ്റ് പഠിച്ചു വെച്ചാൽ മതി ആൽഫ ഇവിടെ 95% എന്ന് പറഞ്ഞാൽ 5% വരിക ഒന്നിന്ന് 100% കുറക്കുമ്പോൾ 5% 95% ആണെങ്കിൽ സെറ്റ് ആൽഫ ബൈ 2 1.96 എടുക്കുക നേരത്തെ നമ്മൾ ഒട്ടുമുമ്പ് ചെയ്ത പ്രോബ്ലം ഉണ്ട് 90% ആയിരുന്നു
അവിടെ നമ്മൾ എടുക്കുന്നത് 1.645 ഉം അല്ലേ അപ്പോൾ 1.6 അല്ലേ 1.9 എടുക്കുക ആൻഡ് അപ്പോൾ ഇത് രണ്ട് വാല്യൂ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റ് ആൽഫബൈറ്റിന്റെ വാല്യൂ കൊടുക്കാൻ പറ്റും അപ്പോൾ ബാക്കിയൊക്കെ ഇവിടെ തന്നിട്ടുണ്ടാവും ഇത് മാത്രമേ ഇങ്ങനെ കാണേണ്ടതുള്ളൂ അപ്പോൾ ഇത് കാണാൻ ഈസിയാണ് ക്വസ്റ്റ്യനിൽ മിക്കവാറും 90% അല്ലെ 95% ആ ചോദിക്കുക അപ്പോൾ അത് രണ്ടെണ്ണം പഠിച്ചു 95% ആണെങ്കിൽ സെറ്റ് ആൽഫബൈറ്റ് കൊടുക്കൽ 1.96 90% ആണെങ്കിൽ 1.645 വാട്ട് ആർ ദി എസൻഷ്യൽ പ്രോപ്പർട്ടീസ് ഓഫ് ഗുഡ് എസ്റ്റിമേറ്റർ ഇത് നമുക്കറിയാം ഈ നാല് പ്രോപ്പർട്ടീസുകൾ പറഞ്ഞാൽ മതി നേരത്തെ പറഞ്ഞു ഇത് നേരത്തെ പോലെ തന്നെ ഇന്റർവൽ എസ്റ്റിമേഷൻ 95%ലാണ് അപ്പൊ നമുക്കറിയാലോ സെറ്റ് ആൽഫബൈറ്റിന്റെ വാല്യൂ 1.96 എടുക്കുക ബാക്കിയൊക്കെ ഇവിടെ തന്നിട്ടുണ്ടാവും അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം ഓക്കെ നമുക്ക് കോൺഫിഡൻസ് ഇന്റർവൽ ഇതുപോലെ കാണാൻ പറ്റും പിന്നെ കൺസിസ്റ്റന്റ് എസ്റ്റിമേറ്ററിന്റെ ഡെഫിനിഷൻ ചോദിക്കാറുണ്ട് ഇങ്ങനെ ചോയ്സ് തന്നിട്ട് നിങ്ങൾ കൺസിസ്റ്റന്റ് എസ്റ്റിമേഷന്റെ ഡെഫിനിഷൻ പഠിച്ചു വെക്കണം പിന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ T1, T2, T3 മൂന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് തന്നിട്ടുണ്ട് അൺബയാസ്ഡ് ചെക്ക് ചെയ്യണം എഫിഷ്യൻസിയും ചെക്ക് ചെയ്യണം അപ്പൊ അൺബയാസ്ഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണ്ടായിരുന്നു എഫിഷ്യൻസി വേണ്ടാ മതിയായിരുന്നു നേരത്തെയൊക്കെ അപ്പൊ ഇവിടെ അൺബയാസ്ഡും കാണാൻ പറഞ്ഞിട്ടുണ്ട് അപ്പൊ നമ്മൾ എല്ലാത്തിന്റെ എക്സ്പെക്ടേഷൻ കാണാം E of T1 കാണണം അപ്പൊ E of T1, E of T2 ഒക്കെ കാണാൻ നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോയിന് മുമ്പ് അപ്പൊ അത് നോക്കി പഠിക്കാം എന്നിട്ട് വേരിയൻസും കാണാം എന്നിട്ട് ഏറ്റവും വേരിയൻസ് കുറഞ്ഞത് എഫിഷ്യന്റ് ആണെന്ന് പറഞ്ഞു കൊടുക്കാം കോൺഫിഡൻസ് ഇന്റർവെൽ കോൺഫിഡൻസ് കോഫിഷ്യന്റ് ഈസ് ഡിനോട്ടഡ് ബൈ ഏതാണ് 1-α കേട്ടോ കോൺഫിഡൻസ് കോഫിഷ്യന്റ് ചോദിക്കുകയാണെങ്കിൽ 1-α ആൻസർ വരിക ഇത് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട് വാട്ട് ആർ ദ ക്രൈറ്റീരിയ വിച്ച് ഷുഡ് ബി സാറ്റിസ്ഫൈഡ് ഗുഡ് എസ്റ്റിമേറ്റർ അറിയാലോ നാല് ക്രൈറ്റീരിയ അൺബയാസ്ഡ് കൺസിസ്റ്റൻസി സഫിഷ്യൻസി എഫിഷ്യൻസി എസ്റ്റിമേറ്റർ ടി സാറ്റിസ്ഫൈ E of T ഈക്വൽ ടു തീറ്റ ഇതിന്റെ ഡെഫിനിഷൻ ആണ് നോക്കുക അൺബയാസ്ഡ് എസ്റ്റിമേഷന്റെ ഡെഫിനിഷൻ ആണ് അറിയാലോ അപ്പൊ അത് ഇതിൽ നിന്ന് എടുത്തെഴുതാം പിന്നെ സാമ്പിൾ സൈസ് 10 ഡ്രോൺ ഫ്രം എ പോപ്പുലേഷൻ ഇതാണ് പോപ്പുലേഷൻ തന്നത് ഒബ്റ്റെയിൻ ദ മൊമെന്റ് എസ്റ്റിമേറ്റ് മൊമെന്റ് എസ്റ്റിമേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മീൻ കണ്ടാൽ മതി മൊമെന്റ് എസ്റ്റിമേഷൻ μ = μ³ എന്ന് പറയാറുണ്ട് X̄ ആണ് X̄ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂട്ടുക എന്നിട്ട് ഇതിന്റെ സാമ്പിള് 10 തന്നെ സാമ്പിളിന്റെ എല്ലാം കൂട്ടുക അതാണ് X̄ സാമ്പിളിന്റെ മീൻ ആണ് X̄ അപ്പൊ ഇതെല്ലാം കൂട്ടിയിട്ട് എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യുക അപ്പൊ നമുക്ക് ഇത് കിട്ടും മൊമെന്റ് എസ്റ്റിമേഷൻ എസ്റ്റിമേറ്റ് 64.4 ഇത് വളരെ ഈസിയാണ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.